എൻ്റെ ഭാര്യയെ ശരണ്യം മരിക്കുന്നതിൻ്റെ തലേ ദിവസവും അവരുടെ അമ്മ വീട്ടിൽ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ അവർ പോയതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. വളരെ സന്തോഷപൂർവ്വം ആണ് ഞാൻ പഠിക്കാനെ കൊണ്ട് ബസ് കയറ്റാൻ ചാത്തൻ്റെ അടുപ്പിൽ കൊണ്ടാക്കുന്നതും ബസ് കയറി പോകുന്നത് കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് വരുന്നതും ആ കൊണ്ടാക്കുന്നതും അവരമ്മ വരുന്നതും പോകുന്നതും എല്ലാത്തിൻ്റെയും CCTV ദൃശ്യങ്ങൾ വീട്ടിലുണ്ട്. ഞാൻ മാനസികമായിട്ട് ശ്രീധരൻ ചോദിക്കുന്നു, പിന്നെ 100,000 രൂപ കാർഡ് എടുക്കാൻ ചോദിക്കുന്നു, അവർ വീട് മുസ് എഴുതി മേടിക്കാൻ ചോദിക്കുന്നു എന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. എൻ്റെ ഫോണിൽ അവളെക്കുറിച്ച് മോശമായിട്ടൊരു വോയിസ് വന്നതിന് ശേഷമാണ് ഈ രീതികൾ കാണിക്കാൻ തുടങ്ങിയത്. ഫോണിൽ വന്നത് എൻ്റെ ഭാര്യ ശരണ്യ അവിടെ ഇല്ലേട വിനോദേ, അവളുടെ അടുത്ത് മര്യാദയ്ക്ക് എൻ്റെ ബ്ലോക്ക് മാറ്റാൻ പറ. ഒരു തവണ ഞാൻ അവളെ അബോഷനാക്കിയതാണ്, വീണ്ടും ഞാനാക്കും. അതുകൊണ്ട് മറ്റുള്ള പ്രണവിനെയും മുകേഷിനെയും അവരാരെയും പറ്റിച്ചണക്കായിരിക്കത്തില്ല എൻ്റെ അടുത്ത് കാണിക്കുന്നത്, ഞാൻ തെളിവ് സഹിതം വരും എന്ന് പറഞ്ഞാണ് അയച്ചത്. ഞാനിത് അവളെ കേൾപ്പിച്ചിട്ട് അവരുടെ അമ്മയെയും മാമനെയും എല്ലാവരെയും വീട്ടിൽ വിളിച്ച് വരുത്തിയായിരുന്നു. അപ്പോഴതിന് വോയിസ് റിപ്ലൈ ആയിട്ട് അവൾ കൊടുത്തേക്കുന്നത്, നീയൊക്കെ കുറേ നാളുകൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്, ധൈര്യം ഉണ്ടേ വാടാ എന്ന് പറഞ്ഞാണ് കൊടുത്തത്. എന്നിട്ട് അസഭ്യമായിട്ട് പറഞ്ഞ വാക്കുകളും ഉണ്ട് അതിൽ. അപ്പോഴത്തേക്കും അവൻ തിരിച്ച് റിപ്ലൈ അയച്ചു, നിൻ്റെ ആങ്ങളെ ശരത്തിനും അറിയാം, നിൻ്റെ അമ്മയ്ക്കും അറിയാം, എല്ലാം കൊണ്ടും ഞാൻ അത് തീർക്കും, നിന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നാണ് അതിലയച്ചത്. ഇപ്പോൾ അവർ പറയുന്ന സ്ത്രീധനത്തിനെ കുറിച്ചാണ് അവർ പറയുന്നത്. സ്ത്രീധനത്തെക്കുറിച്ചാണെങ്കിൽ അവർ തന്ന സ്ത്രീധനം എത്രയാണോ അത്രയും ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഞാനത് തിരിച്ചു കൊടുക്കാനും ബാധ്യസ്ഥനാണ്. പക്ഷേ അതിനെക്കാട്ടിയും വലുതാവത്തില്ല എനിക്ക് നഷ്ടപ്പെട്ടൊരു ഒരു ഒരു എൻ്റെ ജീവനെപ്പോലെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. കാര്യം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. സ്ത്രീധനത്തെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഈ തന്ന സ്ത്രീധനം എനിക്ക് നശിപ്പിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ആവശ്യത്തിനോ എന്ത് വേണമെങ്കിലും എനിക്ക് ഉപയോഗിക്കാമായിരുന്നു. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാനും അമ്മയും എൻ്റെ അമ്മയും എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ച് കയറി കിടന്നതാണ്. പിറ്റേന്ന് രാവിലെ അവരുടെ അമ്മ പോയതിന് ശേഷം ഞാൻ അവളുടെ പഠിക്കാനെ കൊണ്ട് ചാത്തൻ്റെ ഡിപ്പയിൽ കൊണ്ടാക്കി. കൊല്ലത്താണ് പഠിക്കാൻ പോകുന്നത്, സാന്റാ മോണിക്ക എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അവിടെ ചെന്നിറങ്ങി ഉടനെ എന്നെ വിളിക്കുന്നതാണ്. വിളിക്കാത്തത് കൊണ്ടാണ് ഞാൻ തിരിച്ച് വിളിച്ച് നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. ആ വിവരം അപ്പോഴേ എൻ്റെ അമ്മയെ അറിയിച്ചു, അവളെ അമ്മയെ അറിയിച്ചു. അവരുടെ അമ്മ അപ്പോഴും പറഞ്ഞു പഠിക്കാൻ വിടേണ്ടായിരുന്നു, അവൾക്ക് മാനസികമായിട്ട് 2 ദിവസം കൊണ്ട് ശരിയല്ല എന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ അപ്പോഴും പറഞ്ഞായിരുന്നു അവരുടെ തലേന്ന് വന്നപ്പോഴും ഞാൻ പറഞ്ഞ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ട് നമുക്ക് കാണിക്കാം എന്ന് വരെ പറഞ്ഞതാണ്. അപ്പോഴും അവർ പറഞ്ഞത് ഏതോ മന്ത്രവാദിയുടെ അടുത്ത് പോയി നോക്കിയപ്പോഴത്തേക്കും അവൾക്ക് സമയദോഷമാണ്, 3 ദിവസത്തിനെ വെച്ച് മരണപ്പെടും, അല്ലെന്നുണ്ടെങ്കിൽ ജീവശവം പോലെ കിടക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പൂജ ചെയ്താൽ മാറും എന്നൊക്കെ പറഞ്ഞാണ് അവർ പോയത്. അത് കേട്ടതിന് ശേഷം ശരണ്യ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അങ്ങനെയൊക്കെ അമ്മ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നും ചോദിച്ചപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, മോളതിലൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട എന്ന് പറഞ്ഞതേ ഉള്ളൂ. ക്ലാസ്സിന് പോകാത്ത ദിവസം വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല. പഠിക്കാൻ പോയിട്ട് ഉച്ചയ്ക്ക് വരുമ്പോഴുള്ളൊരു ആരോടും കുറച്ച് നേരത്തേക്ക് മിണ്ടത്തില്ല. അപ്പോൾ ഞാൻ ഈ വിവരം അവരമ്മയുടെ അടുത്ത് നേരത്തെ സൂചിപ്പിച്ചതാണ്. ഞാൻ കഴിച്ച 2nd marriage ആണ്. 1st marriage ചെയ്തപ്പോഴത്തേക്കും ആ പയ്യൻ 3 മാസമേ താമസിച്ചുള്ളൂ. 4ാം മാസം വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പെണ്ണിന് മാനസികമായിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. അതുകൊണ്ട് ബന്ധമൊഴിയണമെന്ന് പറഞ്ഞാണ് അവർ ബന്ധമൊഴിയാനെ കൊണ്ട് കൊണ്ടാക്കി. ബന്ധമൊഴിയാൻ കേസ് കൊടുത്തപ്പോഴത്തേക്കും പെണ്ണ് സൂയിസൈഡ് ചെയ്തു. അന്ന് രക്ഷപ്പെട്ട് 3 ദിവസം ICUലായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് നടുവിന് കംപ്ലയിൻ്റ് വന്നു, നരമ്പ് വലിഞ്ഞു, അതിൻ്റെ ഗുളിക കഴിക്കുമായിരുന്നു. അത് കഴിച്ച് 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഗുളികയൊക്കെ നിർത്തി എന്നാണ് അവരമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. ബ്രോക്കർ പറഞ്ഞു ഇന്നടുത്തൊരു പെൺകുട്ടിയുണ്ട്, അപ്പോഴൊന്നും 2nd marriage ആണെന്നും ഒന്നും പറഞ്ഞില്ല. പോയി കണ്ടു, തങ്ങളെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, സംസാരിച്ചപ്പം എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല ആ ഒരു സംസാര പെരുമാറ്റത്തിൽ. പക്ഷേ ഇല്ല പറഞ്ഞില്ല അവരുടെ പിന്നീടാ പറയുന്നത്. അന്ന് അവരുടെ അമ്മ ചെന്ന ഉടനെ മോനെ മോനെ എന്ന് വിളിച്ചാണ് സംസാരിച്ച. നമ്മൾ വിചാരിച്ച് അത്രയും സ്നേഹമുള്ളൊരു അമ്മയായിരിക്കും എന്ന് കരുതിയതാ. പിന്നെ അത് കഴിഞ്ഞ് അതങ്ങളെ ഇഷ്ടപ്പെട്ടു, ബ്രോക്കറുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിന് ശേഷമാണ് പറയുന്നത് ഈ ഫസ്റ്റ് കല്യാണവും ഒഴിഞ്ഞ കാര്യവും കാര്യങ്ങളും എല്ലാം. മെസ്സേജ് അയച്ച ആ ഒരു നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഭീഷണിപ്പെടുത്തി പറഞ്ഞിട്ടില്ല. ഇതേ കണക്ക് കല്യാണത്തിന് മുന്നേ അവരുടെ വീട്ടിനടുത്തുള്ളൊരു മുസ്ലിം പയ്യനുമായിട്ട് പ്രേമമായിരുന്നു. വീട്ടുകാർ എതിർത്തു, നടത്തി തന്നില്ല. ആ പയ്യനെ അവളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. ആരാണ് കെട്ടുന്നത്, ആ കെട്ടുന്ന പയ്യനെ കൊല്ലും, നിന്നെ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആദ്യത്തെ മാരേജ് മുടങ്ങിപ്പോകാൻ ഈ ഒരു കാരണം എന്തെങ്കിലും ആണോ?
അതും അറിയത്തില്ല, അതിലൊരു ദുരൂഹതയുണ്ട്. അതും ആവാം. നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല, എനിക്ക് എൻ്റെ ഈ ഒരു മെസ്സേജേ വന്നിട്ടുള്ളൂ എൻ്റെ ഫോണിൽ. അത് ഇപ്പോഴല്ല, 6 മാസമായി. വൈഫിനെ കൊണ്ടാക്കിയത് അന്നത്തെ ദിവസം നിങ്ങളെ കൊണ്ടാക്കിയല്ലേ? അതെ, ഞാനാണ് കൊണ്ടാക്കുന്നത് രാവിലെ. അതിൻ്റെ CCTV ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. രാവിലെ അവരെ അമ്മ ഇറങ്ങിപ്പോയതിന് തൊട്ട് പുറകിലാണ് ഞാൻ ചാത്തനോട് ഇപ്പോൾ കൊണ്ടാക്കുന്നത്. ഈ ശരണിയുടെ വീട്ടുകാരുമായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം? അവരാണല്ലോ ഇപ്പോൾ ഈ ആരോപണങ്ങളായിട്ട് മുന്നോട്ട് വന്നത്. നല്ല ബന്ധമായിരുന്നു. ഞാനുമായിട്ട് ഒരിക്കലും അമ്മയോ അച്ഛനോ ആയിട്ടൊന്നും ഒരു വഴക്കോ ശരണിയായിട്ട് വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. നല്ല സ്നേഹത്തിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ശരണ്യ മരിക്കുന്നതിൻ്റെ തലേ ദിവസവും അമ്മ വീട്ടിലുണ്ടായിരുന്നു. അച്ഛൻ എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു. നല്ലൊരു മനുഷ്യനുമാണ്. മോനെ എന്ന് പറഞ്ഞ് വലിയ സ്നേഹമാണ്. ശരണ്യ മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ ശബരിമലയ്ക്ക് അവരമ്മയും കൊണ്ട് ഞാനും എൻ്റെ സുഹൃത്തും സുഹൃത്തിൻ്റെ കൊച്ചുമായിട്ട് ശബരിമലയ്ക്ക് കൊണ്ടുപോയി തിരിച്ച് വീട്ടിലും കൊണ്ടാക്കിയതാണ്. ഈ എൻ്റെ ഭാര്യയെ ശരണ്യ മരിക്കുന്നതിൻ്റെ തലേ ദിവസവും അവരുടെ അമ്മ വീട്ടിൽ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ അവർ പോയതിനു ശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. വളരെ സന്തോഷപൂർവ്വം ആണ് ഞാൻ പഠിക്കാനെ കൊണ്ട് ബസ് കയറ്റാൻ ചാത്തനടുപ്പയെ കൊണ്ടാക്കുന്നതും ബസ് കയറി പോകുന്നത് കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് വരുന്നത്. ഈ മരണ വാർത്ത അറിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് കാണാനോ ഒന്ന് ഒരു നോക്ക് കാണാൻ പോലും അവർ നമ്മൾ അനുവദിച്ചിട്ടില്ല. അവരുടെ ആൾക്കാരും എല്ലാവരുമായിട്ട് ഭീഷണിയും മുഴക്കി വീട്ടിൽ വരികയും കയ്യും കാലും വെട്ടും. വീട്ടുകാർ ആരും വരരുത്, ബന്ധുക്കൾ ആരും വരരുത്. ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അമ്മയ്ക്കാണെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റുമാണ്. എന്നോട് ഇത്ര ദേഷ്യം തോന്നാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല. കാര്യം അവരുടെ അമ്മയും എൻ്റെ അമ്മയും ഞാനും ശരണിയും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസവും മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെയും രാവിലെയാണ് അവരുടെ അമ്മ വീട്ടിൽ പോകുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര വൈരാഗ്യം വരാനുള്ള കാരണം എനിക്കറിയില്ല. നിങ്ങൾ ആദ്യ വിവാഹം എനിക്ക് സ്നേഹിച്ച പയ്യനുമായിട്ട് നടത്തി തന്നില്ല. രണ്ടാമത് നിങ്ങളെ ഇഷ്ടപ്രകാരം ഒരു പയ്യനെ കണ്ടുപിടിച്ച് നടത്തി തന്നു. അതും അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പ്രശ്നങ്ങളായിപ്പോയി. മൂന്നാമത് വീണ്ടും വന്നപ്പോൾ പിന്നെ നിങ്ങൾ ആദ്യത്തെ ചെറുക്കനെക്കുറിച്ച് എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത് എന്ത്? നിങ്ങളനുഭവിക്കും, അച്ഛനെ അനുഭവിക്കും, ആങ്ങളെ അനുഭവിക്കും, എല്ലാവരെയും ഞാൻ അനുഭവിപ്പിക്കും. നിങ്ങളാരും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് കരുതി ദേഷ്യപ്പെട്ടപ്പോഴാണ് ഞാൻ അവരമ്മയെ വിളിച്ചു വരുത്തിയത്. ഞാൻ വീട്ടിലോട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് ഇവള് കതവ് ചാരിയിട്ട് ഫുള്ളായിട്ട് ലോക്ക് ചെയ്യില്ല, ചാരിയിട്ട് തലവേദനയെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ ചെന്ത് പറ്റി തലവേദന എടുക്കുന്നു. അപ്പോൾ അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവരമ്മയെ വിളിച്ച് വഴക്കും കാര്യങ്ങളുമായി സംസാരം. അങ്ങനെ ഞാൻ അവരമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു ഇവനക്ക് ഇവിടെ അവൾ മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അവൾ കാര്യം ചെയ്യുമ്പോൾ ഇവിടെ വയലിനായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ ഒരു മണിക്കൂറിനകത്ത് അവർ വീട്ടിൽ വരികയും ചെയ്തു. എന്ത് മോളേന്ന് പറഞ്ഞ് കൈ അവരുടെ തലയെ മോള അവ ശരണ്യയുടെ തലയിലോട്ട് അങ്ങനെ തടയപ്പം കൈ തട്ടി മാറ്റി നിങ്ങൾ അനുഭവിക്കും നോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്ത് സംസാരിച്ച് വീട്ടിൽ വെച്ച് അപ്പോൾ ഐസ് കട്ടയൊക്കെ എടുത്ത് തലയിൽ വെച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മിണ്ടാതിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ചേട്ടാ എനിക്ക് അപ്പോഴത്തെ ഒരു ഇതിൽ എനിക്കങ്ങനെ പറ്റിപ്പോയതാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞതാണ്. 100,000 രൂപ മേടിക്കാൻ നോക്കി, വീടും ബസ് എഴുതാൻ നോക്കി എന്നൊക്കെ പറഞ്ഞാണ് മാനസികമായിട്ട് അവർ എൻ്റെ മാനസിക നില തെറ്റിക്കാനുള്ള രീതിയിലാണ് ഇത് കൊടുത്തേക്കുന്നത് തന്നെ. കാര്യം എനിക്കിപ്പം അവരെ കയ്യിൽ 100,000 രൂപ മേടിച്ച് വണ്ടി എടുക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ എനിക്കില്ല. കാര്യം അവർ തന്ന ഒരു കാര്യങ്ങളും ഞാൻ നശിപ്പിച്ചിട്ടുമില്ല. പിന്നെ ഇപ്പം സമൂഹത്തിൽ പല പല കേസുകൾ നടക്കുന്നുണ്ട്, വിസ്മയ കേസും ഉത്തരവാദ കേസും കാര്യങ്ങളും. അതിനെ ബേസ് ചെയ്താണ് അവരിപ്പോൾ ആരൊക്കെ പറഞ്ഞ് അവരെ പഠിപ്പിച്ചണക്കാണ് അവരിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. കാര്യം അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ 6 മാസം മുന്നേ എൻ്റെ വീട്ടിൽ ഈ ഒരു മെസ്സേജ് എൻ്റെ ഫോൺ കോളിൽ വോയിസ് മെസ്സേജ് വന്ന സമയത്ത് അവരെ വീട്ടുകാരെ എല്ലാം ഞാൻ അറിയിച്ചതാണ്. അവരന്നേരം കേസ് കൊടുക്കണമായിരുന്നു, അതിനെ ചൊല്ലി അന്വേഷിക്കാനോ എന്താണെന്നുള്ളത്. അവരതും എന്നിൽ നിന്ന് മറച്ചു വെച്ചു. ശരി പോട്ടെ, എൻ്റെ ഒരു കുടുംബമല്ലേ എന്ന് കരുതി വഴക്കുണ്ടാക്കാനായിരുന്നു. അന്ന് വഴക്കുണ്ടാക്കാമായിരുന്നു. അന്ന് ഈ സംസാര വിഷയമായി ആങ്ങളെ ഞാനുമായിട്ട് മിണ്ടാതായി കാര്യങ്ങളായി. ഇന്നേ വരെ എന്താണെന്ന് വിളിച്ച് തിരക്കിയിട്ടോ ഒന്നുമില്ല ആ ഒരു കാര്യത്തിൽ. പക്ഷേ അവരുടെ അമ്മയും അച്ഛനും വീട്ടിൽ വരുന്നുണ്ട്. അവരച്ഛൻ ഗൾഫിലാണ്, അവരച്ഛൻ വിളിക്കുന്നുണ്ട് എല്ലാ ദിവസവും. അമ്മ എല്ലാ ഈ പറഞ്ഞതൊക്കെ ഒരു 30 ദിവസമുണ്ട്, 15 ദിവസവും വീട്ടിൽ വരുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരിൽ ആരോ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തണക്കാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കാര്യം ഞാനിത് എന്തെങ്കിലും ഈ പറഞ്ഞണക്ക് എൻ്റെ വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. കാര്യം ഞാനിത് അവർ പറയുന്ന കണക്ക് നിന്ന് പോലീസിൻ്റെ പിടി കൊടുത്തു കഴിഞ്ഞാൽ ചാനലും മാധ്യമങ്ങളും മറ്റുള്ള വലിയൊരു വാർത്തയായി വന്ന് എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടമാകും.